ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷാനൂസ് റെസിപ്പി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ സ്റ്റൈലൊരു പൊട്ടാറ്റോ ഫ്രൈ ആയാലോ, നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചാലോ എന്ന്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈക്കൊക്കെ കൂട്ടുന്ന മസാല വെച്ചങ്ങാണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയൊരു സൈസ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്നൊരു 10-14 പീസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അത് ഒരു ഇത്തിരി കട്ടിക്ക് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. സാധാരണ നമ്മൾ കിഴങ്ങ് പൊരിക്കുന്ന മാതിരി പറ്റിനെ നൈസായിട്ടല്ല അരിഞ്ഞെടുക്കുന്നത്, ഒരു ഇത്തിരി കട്ടിക്കൊക്കെ തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്തായാലും അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മുഴുവൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്നിട്ട് മുങ്ങി കിടക്കാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും ഞാനൊരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിലേറെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണ് വിനീഗർ, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടെ ചതച്ചിട്ടുള്ള 1 സ്പൂണും കൂടെ ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം ഞാനിതിലേക്ക് ലേശം ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒലിവ് ഓയിൽ തന്നെ വേണമെന്നില്ല, വേറെ എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഒരു ഓട്ടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ വരഞ്ഞു കൊടുക്കൂലേ, അതുമാതിരി നമുക്ക് ഈ കിഴങ്ങൊന്നിങ്ങനെ കുത്തിയിട്ട് ഓട്ടപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാം അതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ കിഴങ്ങും കൂടെ നമുക്ക് നമ്മൾ മസാല ആക്കി വെച്ചിട്ടുള്ളതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങക്ക് മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ചെയ്യുന്നത് ഈ ഓട്ട ഇട്ട വെക്കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല ഇറങ്ങി ചെന്നിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടെ വെച്ച് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചട്ടി ചൂടായി നോക്കാൻ വേണ്ടിയിട്ട് ലേശം മസാലേൻ്റെ ഒരു പൊട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ചട്ടി ചൂടായി എന്ന് കണ്ടപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഫുള്ള് ഇതിൽ പോകില്ല, ചെറിയ ചട്ടി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് അത്യാവശ്യമൊക്കെ നായെന്ന് കണ്ടപ്പോൾ ഞാനൊരു സംഭവം വെച്ചിട്ട് ഇതിനെന്താ പേര് പറയാമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ആ സംഭവം എടുത്തിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ പീസുകളും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ ഇട്ടെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് എല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിലേക്ക് ലേശം കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റം അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല, വെറുതെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സെയിം പ്രോസസ്സ് തന്നെയല്ലേ. അപ്പോൾ എന്തായാലും ഇത് നമ്മളെല്ലാം പൊരിച്ച് കോരി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എന്താ പറയുക, അപ്പത്തിൻ്റെ ദോശേൻ്റെ ചപ്പാത്തിൻ്റെ അങ്ങനത്തെ കൂടെ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അല്ലാതെ വെറുതെ കട്ടൻ ചായൻ്റെ കൂടെ നമ്മൾ ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു കിഡു ഐറ്റം തന്നെയാണ്. ഞാൻ എന്തായാലും ചോറിൻ്റെ അതിൻ്റെ ഒന്നും കൂടെ എല്ലാം കഴിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ എന്നിട്ട് അങ്ങനെ കഴിക്കാം കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ഈ കോൺഫ്ലോർ കൂട്ടാത്ത കിഴങ്ങുണ്ടല്ലോ, അത് സാധാരണ നോർമലി നമ്മളൊരു കിഴങ്ങ് പൊരിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതായത് കിഴങ്ങ് പൊരിക്കാൻ മീൻസ് നമ്മൾ മസാല മാറ്റിയല്ലോ ചിക്കൻ്റെ ഒക്കെ പോലെ, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ കോൺഫ്ലോർ ചേർത്തിട്ടുള്ളത് കഴിച്ച് നോക്കുകയാണെങ്കിൽ ആ കോൺഫ്ലോറിൻ്റെ മിക്സ് വരുന്ന ഭാഗത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.